Hare Ram, Rama Ram Rama Hare Hare, Hare Krishna Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Hare Rama Hare Rama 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 Hare Hare, Krishna Hare Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Hare Rama Hare Rama Rama Hare Hare, Krishna Hare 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 Rama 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 Hare Hare, Krishna Hare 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 Rama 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 Hare Hare, Krishna Hare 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 Rama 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 Hare Hare, Krishna Hare Hare Rama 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 Hare Hare, Krishna Hare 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 Rama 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 Hare Hare, Krishna Hare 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 Rama Rama Hare Hare, Krishna Hare Hare Rama Rama Hare Hare, Krishna Hare Rama Rama Hare Hare, Krishna Hare Rama Hare Hare, Krishna Hare Rama Rama Hare Hare, Krishna Hare Rama Rama Hare Hare, Krishna Hare Rama Hare Hare, Krishna Hare Rama Hare Hare, Krishna Hare Rama Hare Rama Hare Rama Krishna Hare Rama Hare Krishna Mataji, Pranam Mataji, thank you Mataji. Hare Krishna. Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलितं फलं शुकमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तम श्लोके भक्तिर्भवति नैष्टिकी कृष्णाय वासुदेवाय देवकी नंदनाय च नंदगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. Hare കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 22-ാം ശ്ലോകം 21 വരെ എടുത്തു. നമ്മൾ 22 തൊട്ട് എടുക്കണം അല്ലെ. ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം പരീക്ഷത്തെ കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു. അതില് നമ്മൾ ഇനി 22-ാമത്തേലാണ് എടുക്കാനുള്ളത്. അപ്പൊ കഴിഞ്ഞ സ്കന്ധത്തിൽ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? 20-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാരാഗ്രഹത്തെ പോലെയാണ്. കാരാഗ്രഹത്തെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്ന ഭഗവത് സേവകരാണ് ദേവന്മാര്. അതെ. കലിയുഗത്തില് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ബോധപൂർവം ഏർപ്പെടുന്നവർ എല്ലാവിധ പാപപുണ്യങ്ങൾക്കും അതീതരാണ് എന്ന് പറഞ്ഞു. 20-ാമത്തെ തൊട്ടല്ലേ. ഭൗതിക ലോകം എന്താണെന്ന് പറഞ്ഞു? കാരാഗ്രഹമാണെന്ന് പറഞ്ഞു അല്ലെ. ഭൗതിക ലോകം സ്ത്രീകളും കുട്ടികളും അംഗീകരിക്കപ്പെടുന്നില്ല. അതെ. അത് നമ്മൾ കലിയുഗത്തിൽ എന്താണ്, കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് അതൊക്കെ പറഞ്ഞത്. എങ്ങനെയാണ് സ്ത്രീകള്, കുട്ടികള്,
പശുക്കൾ ഇതൊന്നും സംരക്ഷിക്കപ്പെടാതെ അവഗണിക്കപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. കലിയുഗ ലക്ഷണമായിട്ടാണ് പറയുന്നത്. മാത്രമല്ല അധർമ്മം വർദ്ധിച്ചു വരികയും ചെയ്യുന്നു പറഞ്ഞില്ലേ, അധർമ്മം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ബ്രാഹ്മണീയ സമൂഹത്തെ സംസ്കാരത്തെ ആദരിക്കാത്ത ഉയർന്ന പദവിയിലെ ബ്രാഹ്മണർക്ക് ബ്രാഹ്മണീയ സംസ്കാരത്തെ ആദരിക്കാത്ത രാജവംശങ്ങളുടെ കീഴിൽ ബ്രാഹ്മണർ അഭയം പ്രാപിച്ചിരിക്കുന്ന ഉയർന്ന പദവിയിൽ നിന്നും ബ്രാഹ്മണരെ വിലക്കിയിരുന്നു. അതെ, അതായത് എന്താ പറഞ്ഞത്, എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത് അവിടെ? ഉന്നതമായ സ്ഥാനങ്ങള് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ആ പദവികളൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്താണ് പറഞ്ഞത്, ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ, ധാർമ്മികമായിട്ടുള്ള തത്വങ്ങളുടെ കാര്യത്തിൽ ഇവരൊക്കെ അധപതിച്ചവരായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ അജാമിളന്റെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അതില്. കലിയുഗത്തിലെ ചൈതന്യ മഹാപ്രഭു നാമസങ്കീർത്തനം മാത്രമാണ് പറഞ്ഞത്. പിന്നെ എല്ലാത്തിനും ഉള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് കലിയുഗത്തിലെ പറയുന്നുണ്ട്. കലിയുഗത്തിലെ പിന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവര് ഭൗതികമായിട്ട് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കും എല്ലാത്തിനും അതീതരായിരിക്കും എന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതരായിരിക്കും എന്ന് ചെയ്യുന്നവര്, ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നവര്, അവർക്ക് എന്തുണ്ടാവില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവരെ ബാധിക്കില്ല. എന്താണെങ്കിൽ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ. സ്ത്രീകളും കുട്ടികളും എല്ലാം ഇതൊക്കെയാണ് കണ്ടത്. കലിയുഗത്തിന്റെ ലക്ഷണം കഴിഞ്ഞ ശ്ലോകത്തിൽ മെയിൻ ആയിട്ട് കണ്ടത് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളൊക്കെയാണ്, ലക്ഷണങ്ങളാണ് നമ്മള് കണ്ടിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളും ബ്രാഹ്മണർ ഗോക്കൾ എന്നിവരൊപ്പം തീർത്തും അവഗണിക്കപ്പെടുകയും പറഞ്ഞിട്ടുണ്ട്. അജാമിളന്റെ ഉള്ളൂ, അജാമിളന്റെ വരുന്നല്ലേ ഉണ്ടാവുള്ളൂ. അല്ല, അത് ഇന്നലെ വായിച്ചിരുന്നു. അതെ, ഹരേ കൃഷ്ണ. പിന്നെന്താ പറഞ്ഞ, കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു. പിന്നെ വിവാഹം എന്ന് പറയുന്നത് വെറും ഒരു ഉടമ്പടി മാത്രമായിട്ട് മാറും. കുടുംബങ്ങളിലെ പവിത്രതകളൊക്കെ നഷ്ടപ്പെടും. ഇതൊക്കെ നമ്മള് ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങള്. ഇനി ഇന്ന ബാക്കി നമുക്ക് പഠിക്കാം. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ. 22 വായിച്ചിന് ഭാവാർത്ഥം. 22 വിവർത്തനം വായിച്ചു. 22ന്റെ ഭാവാർത്ഥം. വിവർത്തനം വായിച്ചു. ഭാവാർത്ഥം എടുക്കണം. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണി വാതൈരവരോപിതാനി ഇതസ്തഥോ വാശ നപാനവാസ സ്നാനാവ്യവായോന്മുഖ ജീവലോകം. ചൊല്ലാം. വിവർത്തനം പ്രവർത്തനം ശിലപ്രഭാതിക്ക് വിവർത്തനത്തിൽ പറഞ്ഞത് കലിയുഗത്തിന്റെ പ്രഭാവത്തെ, അതായത് ഇവിടെ ചോദിക്കുന്നതാണല്ലോ ധർമ്മരാജാവിന്റെ രൂപം എന്താണ് ഇവിടെ? ഭൂമിദേവിയോ? അല്ലേ?
ാണ് എന്താണ് പിന്നെ ചോദിക്കുന്നത്, രാജ്യങ്ങളുടെ ഭവതി വിലപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നത്, കലിയുഗ പ്രഭാവത്തിൽ സംഭ്രാന്തരായിരിക്കുന്നതാണ് ഇപ്പോ ഭരണാധികാരികളെല്ലാം തന്നെ. എല്ലാ രാജ്യങ്ങളും ക്രമക്കേടിലായിരിക്കുന്നു. ആ ക്രമക്കേട് ഓർത്തിട്ടാണോ ഭവതി വിലപിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല ഭക്ഷണപാനീയങ്ങൾ, നിദ്ര, മൈഥുനം എന്നിങ്ങനെയുള്ളവരുടെ നിയമവ്യവസ്ഥകളൊന്നും ഇപ്പോൾ സാമാന്യ ജനങ്ങളൊന്നും പാലിക്കുന്നില്ല. എല്ലായിടത്തും ഇതിന്റെ എല്ലാം പ്രവണതയുള്ളവരായിത്തീരുന്നു ഇവയെല്ലാം. അതുകൊണ്ടാണോ ഭവതി അസന്തുഷ്ടയായിരിക്കുന്നതെന്ന് ഇവിടെ ധർമ്മരാജൻ ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. താണമൃഗങ്ങളുടേതിന് തുല്യമായ ചില ജീവിത ആവശ്യങ്ങളുണ്ട്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഈ ശാരീരിക ആവശ്യങ്ങൾ മനുഷ്യർക്കും മൃഗങ്ങൾക്കും പൊതുവായുള്ളതാകുന്നു. അപ്പോ പറയുന്നത് താണമൃഗങ്ങളുടേതിന് തുല്യമായിട്ടുള്ള ജീവിതത്തിലെ ചില ആവശ്യങ്ങൾ, ചില ജീവിതാവശ്യങ്ങൾ, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. ഈ ശാരീരിക ആവശ്യങ്ങൾ മനുഷ്യർക്കും മൃഗങ്ങൾക്കും പൊതുവായതാകുന്നു. ഇത് മനുഷ്യരും മൃഗങ്ങളും ഈ കാര്യത്തിൽ എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ്. പക്ഷെ മനുഷ്യർ ഇത്തരം ആഗ്രഹങ്ങൾ മൃഗങ്ങളെ പോലെ നിറവേറ്റരുത്, മറിച്ച് മനുഷ്യനെ പോലെ നിറവേറ്റണം. ഒരു ശ്വാനന് യാതൊരു അറപ്പുമില്ലാതെ പൊതുജന മധ്യത്തിൽ വെച്ച് പെണ്ണായുമായി ഇണചേരാൻ കഴിയും. എന്നാൽ ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യുന്ന പക്ഷം അതൊരു പൊതുശല്യമായി കണക്കാക്കി ആ വ്യക്തിയെ കുറ്റവാളിയായി ശിക്ഷിക്കും. ആകയാൽ മനുഷ്യർക്ക് സാമാന്യമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും ചില നിയമനിബന്ധനകളുണ്ട്. കലിയുഗത്തിന്റെ പ്രഭാവത്തിൽ വ്യാമോഹിതരാകുമ്പോൾ മാനവ സമൂഹം അത്തരം നിയമനിബന്ധനകളെ തിരസ്കരിക്കുന്നു. ഈ യുഗത്തിൽ ജനങ്ങൾ നിബന്ധനകളെ അനുസരിക്കാതെ ഇത്തരം ജീവിതാവശ്യങ്ങൾ യഥേഷ്ടം വ്യാപരിക്കുന്നു. ഇത്തരം മൃഗതുല്യമായ പെരുമാറ്റം ഹാനികരമായ ഫലങ്ങൾ ഉളവാക്കുന്നു. ആകയാൽ സാമൂഹിക സദാചാര നിയമങ്ങളുടെ ഈ അപജയം തീർച്ചയായും ശോചനീയമാണ്. ഈ യുഗത്തിൽ സ്വന്തം സംരക്ഷണത്തിന് കീഴിൽ കഴിയുന്ന കുട്ടികളുടെ സ്വഭാവത്തിൽ പിതാക്കന്മാരും രക്ഷിതാക്കളും അസന്തുഷ്ടരാണ്. കലിയുഗത്തിന്റെ സ്വാധീനം സമ്മാനിച്ച ദുഷിച്ച സംസർഗത്തിന്റെ ഇരകളാണ് നിഷ്കളങ്കരായ നിരവധി കുട്ടികൾ എന്ന് അവർ മനസ്സിലാക്കണം. ഒരു ബ്രാഹ്മണന്റെ നിഷ്കളങ്കനായ പുത്രനായ അജാമിളൻ ഒരിക്കൽ വീതിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇവിടെ പറയുന്നത് താണമൃഗങ്ങളുടേതുപോലെ തുല്യമായിട്ടുള്ള ചില ജീവിതാവശ്യങ്ങൾ, ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഇത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ തന്നെയാണ്. അപ്പൊ മനുഷ്യരെന്താണ്, മൃഗങ്ങളെ പോലെ ഇതൊന്നും ചെയ്യരുത്. അതിന് പറഞ്ഞത് മനുഷ്യനെ പോലെ തന്നെ നിയമം നിറവേറ്റണം ഇതൊക്കെ. അപ്പൊ മനുഷ്യന് എന്തുണ്ട്, ചില നിബന്ധനകളുണ്ട്. അതനുസരിച്ച് വേണം മനുഷ്യൻ പ്രവർത്തിക്കാൻ. ഒരു നായിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പൊതുജന മധ്യത്തിൽ പെണ്ണായുമായിട്ട് ഇണചേരാനായിട്ട് സാധിക്കും. പക്ഷെ മനുഷ്യൻ അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് പൊതുശല്യമായിട്ട് കണക്കാക്കിയിട്ട് കുറ്റവാളിയായിട്ട് ആ സമൂഹത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്നതായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പൊ സാധാരണ ജനങ്ങള് സാമാന്യമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും എന്ത് ചെയ്യണം, ഈ നിയമനിബന്ധനകൾ അനുസരിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പൊ കലിയുഗത്തിന്റെ പ്രഭാവത്താല് ഈ വ്യാമോഹിതരായിട്ടുള്ള മാനവ സമൂഹം ഇത്തരം നിയമനിബന്ധനകളെ തിരസ്കരിക്കുന്നു. ഈ യുഗത്തില് ജനങ്ങൾ നിയമനിബന്ധനകളെ അനുസരിക്കാതെ ഇത്തരം ജീവിതാവശ്യങ്ങൾ യഥേഷ്ടം വ്യാപരിക്കുകയും ചെയ്തു. അപ്പൊ ഈ കലിയുഗത്തിൽ എന്താ ചെയ്യുന്നത്, ജനങ്ങൾ ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥകളൊന്നും അനുസരിക്കാതെ യഥേഷ്ടത്തിന് പ്രവർത്തിക്കുന്നു. ഇത്തരം മൃഗതുല്യമായ പെരുമാറ്റം ഹാനികരമായ ഫലങ്ങളാണ് ഉളവാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, അതിന്റെ ഫലം നിയമനിബന്ധനകൾ അനുസരിക്കാതെ വരുമ്പോ അതിന്റെ ഫലം എങ്ങനെയായിരിക്കും, ഹാനികരമായിട്ടും ആയിരിക്കും. ആകയാൽ സാമൂഹിക സദാചാര നിയമങ്ങളുടെ ഈ അപജയം തീർച്ചയായും ശോചനീയമാണ്. ഈ യുഗത്തിൽ സ്വന്തം സംരക്ഷണത്തിന് കീഴിൽ കഴിയുന്ന കുട്ടികളുടെ സ്വഭാവത്തിൽ പിതാക്കന്മാരും രക്ഷിതാക്കളും അസന്തുഷ്ടരാണ്. അപ്പൊ ഈ കലിയുഗത്തില് സ്വന്തം സംരക്ഷണത്തിൽ കഴിയുന്ന കുട്ടികളുടെ സ്വഭാവത്തില് എന്താ പറയുക, രക്ഷിതാക്കളും പിതാക്കന്മാരെല്ലാം അസന്തുഷ്ടരായിട്ടാണ് പറയുന്നത്. കലിയുഗത്തിന്റെ സ്വാധീനം സമ്മാനിച്ച ദുഷിച്ച സംസർഗത്തിന്റെ ഫലമായിട്ടാണ് എന്ത് പറയുന്നത്, ഇത്തരം നിരവധി കുട്ടികളെന്ന് മനസ്സിലാക്കണം. ഒരു ബ്രാഹ്മണന്റെ നിഷ്കളങ്കനായ പുത്രനായിട്ടുള്ള അജാമിളൻ ഒരിക്കൽ വീതിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ശൂദ്ര ദമ്പതികൾ ലൈംഗിക ആസക്തിയോടെ ആലിംഗനം ചെയ്യുന്നത് കാണാനിടയായെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ടുള്ള അജാമിളനെ കുറിച്ച് നമ്മൾ അറിയാവുന്നതാണ്. അപ്പൊ അജാമിളൻ വീതിയിലൂടെ നടന്നു പോകുമ്പോ എന്താ സംഭവിക്കും, കണ്ടത് ലൈംഗിക ആസക്തിയോടുകൂടി
ശൂദ്ര ദമ്പതികൾ ആലിംഗനം ചെയ്യുന്നതാണ് കണ്ടത് എന്ന് ഭാഗവതത്തിൽ പറയുന്നതാണ്. നാം മനസ്സിലാക്കണം. ഇത് അജാമിളനെ ആകർഷിക്കുകയും പിന്നീട് ആ ചെറുപ്പക്കാരൻ എല്ലാവിധ അമിത വിഷയാസക്തികളുടെയും ഇരയായി തീരുകയും ചെയ്തു. അപ്പൊ ഇതെന്ത് സംഭവിച്ചു? അജാമിളനെ അത് ആകർഷിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് അമിതമായിട്ടുള്ള ആസക്തികളുടെ ഇരയായിട്ട് മാറിയ ആ ഒരു ചെറുപ്പക്കാരൻ ഒരു പരിശുദ്ധ ബ്രാഹ്മണൻ എന്ന നിലയിൽ നിന്നും ഏറ്റവും നികൃഷ്ടനായ തെമ്മാടിയായി അധപതിച്ചതിനെല്ലാം കാരണം അവന്റെ ദുഷിച്ച സംസർഗമായിരുന്നു. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്? ആ സംസർഗം, ദുഷിച്ച സംസർഗം കൊണ്ടാണ് ഒരു ബ്രാഹ്മണപുത്രൻ എന്ന നിലയിൽ നിന്ന് ഒരു നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിയത്. അക്കാലത്ത് അജാമിളനെ പോലെ ഒരേ ഒരു ഇര മാത്രമായിരുന്നെങ്കിൽ അന്ന് ആരേ ഉണ്ടായിരുന്നുള്ളൂ? അജാമിളനെ പോലെ അജാമിളൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നാണെങ്കിലോ, ഇന്ന് കലിയുഗത്തിൽ നിഷ്കളങ്കരായ പാവം വിദ്യാർത്ഥികൾ മനുഷ്യരെ ലൈംഗികതയിലേക്ക് മാത്രമായി ആകർഷിക്കുന്ന സിനിമകളുടെ നിത്യ ഇരകളായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ഇത്തരത്തിലുള്ള നമുക്കറിയാം സമൂഹത്തില് കുറെ കാര്യങ്ങളുണ്ട് ഇത്തരത്തിൽ ആകർഷണം നൽകുന്ന. അപ്പൊ അങ്ങനെ അതിനുള്ള ഇരകളായിട്ട് മാറാണ് ഇന്നത്തെ സമൂഹം. ഭരണാധികാരികൾ എന്നറിയപ്പെടുന്നവരെല്ലാം ക്ഷത്രിയരെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ പരിശീലനം സിദ്ധിക്കാത്തവരാണ്. അപ്പൊ ഭരണാധികാരികൾ എന്നറിയപ്പെടുന്നവരൊക്കെ എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു, ചുമതല നിർവഹിക്കുന്നത് ആരാണ്? ക്ഷത്രിയന്മാരാണ്. പക്ഷെ ഈ ക്ഷത്രിയന്മാരുടെ യാതൊരു ഗുണങ്ങളും ഇല്ല. അതല്ലെങ്കിൽ അവര് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഇല്ലാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ഭരണം നിർവഹിക്കുന്നത്. പരിശീലനം സിദ്ധിക്കാത്തവരുമാണ്. ബ്രാഹ്മണൻ വിജ്ഞാനത്തിനും മാർഗനിർദ്ദേശത്തിനും ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് പോലെ ക്ഷത്രിയൻ ഭരണകാര്യങ്ങൾക്കായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രാഹ്മണനെ പറഞ്ഞിരിക്കുന്നത് വിജ്ഞാനം അല്ലെങ്കിൽ മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളതാണെങ്കിൽ ക്ഷത്രിയനെ പറഞ്ഞിരിക്കുന്നത് ഭരണകാര്യങ്ങളാണ്. ഭരണകാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് ക്ഷത്രിയനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ധർമ്മം അല്ലെങ്കിൽ ജോലികളുണ്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ഷത്രബന്ധു എന്ന പദം നാമമാത്രമാരായ ഭരണാധികാരികളെ അഥവാ സംസ്കാരത്തിലൂടെയും പാരമ്പര്യത്തിലൂടെയും ഉചിതമായ ശിക്ഷണം ലഭിക്കാതെ ഭരണാധികാരിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തികളെ സൂചിപ്പിക്കുന്നു. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു, ക്ഷത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് മുറിവിൽ നിന്ന് രക്ഷിക്കുന്നവൻ. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ക്ഷത്ത് എന്ന് രക്ഷപ്പെടുത്തുക. അപ്പൊ ജനങ്ങളെ രക്ഷിക്കുക, സഹായിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ പദം ആർക്ക് യോജിച്ചതല്ല? ഇന്നത്തെ സമൂഹത്തിലുള്ള ഭരണാധികാരികൾക്ക് യോജിച്ചതല്ല. കാരണം അവർക്ക് എന്തറിയില്ല? ഈ പരിശീലനം സിദ്ധിക്കാത്തവരും അതേപോലെ തന്നെ അതിന്റെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് അറിയാത്തവരുമാണ് ഇന്നത്തെ ഭരണാധികാരികൾ. ഇവിടെ പറയുന്നത് ക്ഷത്രബന്ധു എന്ന പദം നാമമാത്രരായിട്ടുള്ള ഭരണാധികാരികളെ അല്ലെങ്കിൽ സംസ്കാരത്തിലൂടെയും പാരമ്പര്യത്തിലൂടെയും ഉചിതമായ ശിക്ഷണം ലഭിക്കാതെ ഭരണാധികാരിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തികളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോ ഇത്തരത്തില് പരിശീലനം ലഭിക്കാതെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തികൾ, ശിക്ഷണം ലഭിക്കാതെ ഭരണാധികാരിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തികളെ സൂചിപ്പിക്കുന്ന പദമാണ് എന്ത്? ക്ഷത്രബന്ധു എന്ന് പറയുന്നത്. ഇക്കാലത്ത് ജീവിതത്തിന്റെ നിയമനിബന്ധനകളിൽ സ്വയം അധപതിച്ചവരായ ജനങ്ങളുടെ വോട്ടുകളാൽ അവർ അത്തരം ഉന്നത പദവികളിൽ അവരോധിക്കപ്പെടുന്നു. അപ്പൊ ഇവർക്ക് ഇത്തരത്തിലുള്ള ഉന്നത പദവി കിട്ടുന്നത് എങ്ങനെയാണ്? ജനങ്ങളുടെ വോട്ടുകളിലൂടെ. ഇന്നത്തെ കാലത്ത് ജീവിത നിലവാരത്തിൽ സ്വയം അധപതിച്ചവരായ ഇത്തരം ജനങ്ങൾക്ക് എങ്ങനെയാണ് അനുയോജ്യനായ വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ കഴിയുക? ഇങ്ങനെ സ്വയം അധപതിച്ചവർക്ക് എങ്ങനെയാണ് സ്വയം അനുയോജ്യനായ വ്യക്തിയെ തിരഞ്ഞെടുക്കാനായിട്ട് കഴിയുക? കലിയുഗ പ്രഭാവത്താൽ സർവ്വതും രാഷ്ട്രീയമായും സാമൂഹികമായും ധാർമ്മികമായും എല്ലാം തലകീഴിലായിരിക്കുന്നു. ആകയാൽ മാനവ സമൂഹത്തിന്റെ സാമാന്യ ക്ഷേമത്തിന്റെ ഇത്തരമൊരവസ്ഥ കാണുന്നത് സുബുദ്ധികളായവർക്ക് ഖേദജനകമാണ്. കൂടെ പറഞ്ഞു വരുന്നത് എന്താണ്? അപ്പൊ കലിയുഗത്തില് എല്ലാം നഷ്ടപ്പെട്ടവരാണ്. കലിയുഗത്തിലെ ജനങ്ങൾക്ക് സ്വയം തന്നെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ്. അപ്പൊ അവരെങ്ങനെയാണ് ഇപ്പൊ വോട്ടിലൂടെ അനുയോജ്യമായ ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കാൻ അവർക്ക് സാധിക്കുക? എല്ലാതും കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ട് എല്ലാതും എന്ത് സംഭവിച്ചിരിക്കുകയാണ്? എല്ലാം തലകീഴായിരിക്കുകയാണ്. ആകയാൽ മാനവ സമൂഹത്തിന്റെ സാമാന്യക്ഷേമത്തിന്റെ ഇത്തരം ഒരു അവസ്ഥ കാണുന്നത് സുബുദ്ധികളായവർക്ക് എന്താണ്? വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. സുബുദ്ധികളായവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ശ്ലോകം 23. യഥാംബത്തെ ഭൂരി ഭരാവതാരം കൃതാവതാരസ്യ ഹരേർധരിത്രി അന്തർഹിതസ്യ സ്മരതി വിസൃഷ്ട കർമാണി നിർവാണ വിളംബിതാനി. യഥാംബത്തെ ഭൂരി ഭരാവതാരം കൃതാവതാരസ്യ ഹരേർധരിത്രി അന്തർഹിതസ്യ സ്മരതി വിസൃഷ്ട കർമാണി നിർവാണ വിളംബിതാനി.
ചൊല്ലാം. യദ്വാംപതിഭൂരിധരാവതാരകൃതാവതാരസ്യ ഹരേർഹരിസൃഷ്ടാകർമാണി നിർവാണവിലംബിതാനി ഭൂരിധരാവതാരകൃതാവതാരസ്യ ഹരേർഹരിസ്യ സ്മരതി വിസൃഷ്ടാകർമാണി നിർവാണവിലംബിതാനി അതായിരിക്കാം അംബ അല്ലയോ മാതാവേ തേ ഭവതിയുടെ ഭൂരി കനത്ത ഭാരം ഭാരം കുറയ്ക്കാനായി കൃത ചെയ്തു അവതാരസ്യ അവതരിച്ച ഹരേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധരിത്രി ഹേ ഭൂമി ദേവി അന്തർഹിതസ്യ ഇപ്പോൾ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനായ അവിടത്തെ സ്മരതി ചിന്തിക്കുന്ന വേളയിൽ വിസൃഷ്ട നിർവഹിച്ചതൊക്കെയും കർമാണി പ്രവർത്തനങ്ങൾ നിർവാണ മോക്ഷം വിളംബിതാനി അനിവാര്യമാക്കി തീർക്കുന്ന വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ ഭൂമാതാവേ പരമദിവ്യോത്തമ പുരുഷനായ ഹരി ഭവതിയുടെ ഭാരമകറ്റാനായി മാത്രം സ്വയം ശ്രീകൃഷ്ണ ഭഗവാനായി അവതരിച്ചു. അവിടത്തെ എല്ലാ പ്രവർത്തികളും അതീന്ദ്രിയമായവയാണ്. മാത്രമല്ല അവ മോക്ഷമാർഗത്തെ ദൃഢീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അവിടത്തെ ഭവതിക്ക് നഷ്ടമായിരിക്കുന്നു. ഒരു പക്ഷെ ഭവതി ഇപ്പോൾ ആ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ചിന്തിച്ച് അവയുടെ അഭാവത്തിൽ വിഷമിക്കുകയാകാം. അപ്പൊ ഇവിടെ പറയുന്നതാണ് ഭൂമാതാവേ ഭൂമിദേവിയോട് ചോദിക്കുകയാണ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭൂമിദേവിയുടെ ഭാരം അകറ്റാൻ വേണ്ടിയിട്ടാണ് അവതരിച്ചത്. മാത്രമല്ല അവിടുത്തെ എല്ലാ പ്രവർത്തികളും അതീന്ദ്രിയമായതാണ്. അപ്പൊ ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും നമുക്കറിയാം അതീന്ദ്രിയമാണ്. മാത്രമല്ല അത് മോക്ഷമാർഗത്തെ ദൃഢീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അവിടുത്തെ സാന്നിധ്യം ഭവതിക്ക് നഷ്ടമായിരിക്കുന്നു. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഭഗവാന്റെ ആ സാന്നിധ്യം നഷ്ടമായിരിക്കുന്നു. ഒരു പക്ഷെ ഭവതി ഇപ്പോൾ ആ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ചിന്തിച്ച് അവയുടെ അഭാവത്തിൽ വിഷമിക്കുന്നതാകാം. അപ്പൊ പറയാണ് ഇപ്പൊ ഭഗവതി ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ചിന്തിച്ച് ആ ഭഗവാന്റെ അഭാവത്തില് പ്രയാസപ്പെടുന്നതായിരിക്കും, വിഷമിക്കുന്നതായിരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് കർമ്മങ്ങളിൽ മോക്ഷവും ഉൾപ്പെടുന്നു. എന്നാൽ അവ നിർവാണം അഥവാ മോക്ഷത്തിൽ നിന്ന് ലഭ്യമാകുന്ന ആനന്ദത്തെക്കാൾ കൂടുതൽ ആസ്വാദികരമാണ്. ശ്രീല ജീവഗോസ്വാമിയുടെയും വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിന്റെയും മതമനുസരിച്ച് നിർവാണ വിഡംബിതാനി എന്നതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം. മോക്ഷത്തിന്റെ മൂല്യത്തെ ലഘൂകരിക്കുന്നത് എന്നത് അർത്ഥമാക്കുന്നു. നിർവാണം അഥവാ മോക്ഷം പ്രാപ്തമാക്കാൻ ഒരുവന് കഠിനമായ തപസ്സിക്ക് വിധേയമാകേണ്ടതുണ്ട്. എന്നാൽ ഭഗവാൻ അത്രയ്ക്കും കൃപാലുവാകിയാൽ ഭൂഭാരം ലഘൂകരിക്കുവാനായി സ്വയം അവതരിക്കുന്നു. അത്തരം കർമ്മങ്ങളെ കേവലം സ്മരിക്കുക മുഖേന മാത്രം നിർവാണത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തെ തൃണവൽക്കരിക്കാനും അപ്രകാരം ആനന്ദപൂർണമായ ഭഗവത് പ്രേമയുത സേവനത്തിൽ ശാശ്വതമായി നിരതനായി ഭഗവാനുമായി സഹിക്കുവാൻ അതീന്ദ്രിയ ധാമത്തിൽ എത്തിച്ചേരുവാനും അവിടുത്തെ ഒരുവന് കഴിയുന്നു. ഇവിടെ പറയുന്നത് ഭഗവത് കർമ്മങ്ങളിൽ എന്തുണ്ട്? മോക്ഷം ഉൾപ്പെടും. എന്നാൽ അവ നിർവാണം അഥവാ മോക്ഷത്തിൽ നിന്ന് ലഭ്യമാകുന്ന ആനന്ദത്തെക്കാൾ കൂടുതൽ ആസ്വാദികരമാണ്. അപ്പൊ ഭഗവാന്റെ കർമ്മങ്ങളിൽ എന്തുണ്ട്? ഭഗവത് കർമ്മങ്ങളിൽ മോക്ഷവും കിട്ടും. പക്ഷേ അവ നിർമ്മാണം അഥവാ മോക്ഷത്തിൽ നിന്ന് ലഭ്യമാകുന്ന ആനന്ദത്തെക്കാൾ കൂടുതൽ ആസ്വാദികരമാണ് എന്ത്? ഭഗവത് കർമ്മങ്ങള്. ജീവഗോസ്വാമിയുടെയും വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിന്റെയും മതമനുസരിച്ച് നിർവാണ വിഡംബിതാനി എന്നതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന പദം. മോക്ഷത്തിന്റെ മൂല്യത്തെ ലഘൂകരിക്കുന്നത് എന്നത് അർത്ഥമാക്കുന്നു. മോക്ഷത്തിന്റെ മൂല്യത്തെ ലഘൂകരിക്കുന്നത്. അപ്പൊ മോക്ഷത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് എന്ത്? ഈ പറഞ്ഞ ഭഗവത് കർമ്മങ്ങൾ, അതായത് ഭക്തിയുത സേവനം ചെയ്യുന്നത്. മോക്ഷത്തിന്റെ മൂല്യത്തെ ലഘൂകരിക്കുന്നതാണിത്. നിർവാണം അഥവാ മോക്ഷം പ്രാപ്തമാക്കാൻ ഒരുവൻ കഠിനമായ തപസ്സിക്ക് വിധേയമാകേണ്ടതുണ്ട്. അപ്പൊ മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? കഠിനമായ തപസ്സുകൾ ചെയ്യണം. എന്നാൽ ഭഗവാൻ അത്രയ്ക്കും കൃപാലുവാകിയാൽ ഭൂഭാരം ലഘൂകരിക്കാനായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കുന്നു. പക്ഷെ ഭഗവാൻ എത്രത്തോളം എന്താണ് കൃപാലുവായതുകൊണ്ട് ഭൂമിയുടെ ഭാരം ലഘൂകരിക്കാൻ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. അത്തരം കർമ്മങ്ങളെ കേവലം സ്മരിക്കുക മുഖേന മാത്രം നിർവാണത്തിൽ ലഭിക്കുന്ന ആനന്ദത്തെ തൃണവൽക്കരിക്കാനും അപ്രകാരം ആനന്ദപൂർണമായ ഭഗവത് പ്രേമയുത സേവനത്തിൽ ശാശ്വതമായിട്ട്
നിരതനായി ഭഗവാനുമായി സഹവസിക്കാൻ അതീന്ദ്രിയ ധാമത്തിൽ എത്തിച്ചേരാൻ ഒരുവന് കഴിയുന്നു. കൂടെ ഭഗവാൻ മോക്ഷം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കഠിനമായ തപസ്സിക്ക് വിധേയമായ മാത്രമേ നമുക്ക് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഇവിടെ ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് എന്ത്? ഭൂമിദേവിയുടെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ, അതായത് ഭഗവാന്റെ നാമ ഗുണലീലകളൊക്കെ സ്മരിക്കുക മുഖേന മാത്രം ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ആ നിർവ്വാണത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തെ തൃണവൽക്കരിക്കാനും അപ്രകാരം ആനന്ദപൂർണമായിട്ടുള്ള ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനുമായിട്ട് സഹവസിക്കാനും അങ്ങനെ എന്ത് സാധിക്കും? ആ ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാനും ഒരുവന് സാധിക്കുന്നു. അല്ലെങ്കിൽ തപസ്സിലൂടെയാണ്, കഠിനമായ തപസ്സിലൂടെ പ്രാപ്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? അതല്ലാതെ ഭഗവാന്റെ ലീലകളെല്ലാം സ്മരിച്ച് ഭഗവത് സേവനത്തില് ശാശ്വതമായിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനുമായി സഹവസിച്ച് അതീന്ദ്രിയമായ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവയ്ക്ക് ജയ്. നിത്തായ ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അതായത് നമ്മള് ഇവിടെ പറഞ്ഞു അല്ലെ, ധർമ്മരാജാവ്, അതായത് കാളയുടെ 4 കാലുകളാൽ ഒരു കാലുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ 4 കാലുകൾ ഏതൊക്കെയാണ് എന്നല്ല നമ്മൾ പറഞ്ഞില്ല. സത്യം, ദയ, തപസ്, സൗജ്യം. ഇതിൽ ഏതൊക്കെയാണ് നഷ്ടപ്പെടുന്നത്? ഇതിലേത് നഷ്ടപ്പെട്ടു? സൗജ്യം നഷ്ടപ്പെട്ടു. സത്യം മാത്രമാണുള്ളത്. അതായത് ഓരോ യുഗത്തിലും ഓരോന്നോരോന്നും നഷ്ടപ്പെട്ടിട്ടാണ് കലിയുഗത്തിലെ 3 നഷ്ടപ്പെട്ടു വന്നിരിക്കുന്നത് അല്ലെ? അല്ലെ? അപ്പൊ സത്യയുഗത്തിൽ ഏതാണ് നഷ്ടപ്പെടുന്നത്? സത്യയുഗത്തില് 4 ഉണ്ട്. സത്യയുഗം തുടങ്ങുമ്പോ എങ്ങനെയാണ്? സത്യയുഗത്തില് നഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. സത്യയുഗത്തില് നമ്മള് 4 തത്വങ്ങൾ ഏതൊക്കെയാണ്? നമ്മളെ നിയമങ്ങൾ ഏതൊക്കെയാണ്? 4 തത്വങ്ങള് സത്യം, ദയ, തപസ്, ശൗചം. ഇത് 4 ശുചിത്വം. ഈ 4 നമ്മളെ തത്വങ്ങൾ എന്ന് പറയുന്നത്. 4 തൂണുകൾ, നമ്മൾ പറയുന്ന 4 തൂണുകൾ, നമ്മളെ യമനിയമങ്ങൾ. ഈ യമനിയമങ്ങൾ പാലിക്കണം പറയുന്നത് ഇതാണ്, ധർമ്മത്തിന്റെ 4 തൂണുകളായതുകൊണ്ടാണ്. സത്യയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? സത്യയുഗത്തിലെ അധർമ്മം എന്താണെന്ന് പോലും ആർക്കും അറിയാത്ത യുഗമാണ് എന്ത്? സത്യയുഗം. സത്യയുഗം എന്ന് പറയുമ്പോൾ അവിടെ ഉള്ളവര് ദീർഘായുസ്സുള്ളവരാണ്. ആത്മീയമായിട്ടുള്ള ചിന്തകളിലൂടെ ജീവിക്കുന്നവരാണ് ആര്? സത്യയുഗത്തിലുള്ളവര്. അപ്പൊ അവിടെ 100% എന്താണ്? ഈ 4 കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പോകുന്നതാണ് സത്യയുഗത്തില്. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ഏതാണ്? ത്രേതായുഗം ഒരെണ്ണം നഷ്ടപ്പെട്ടു. ഏതാണ് നഷ്ടപ്പെടുന്നത്? നഷ്ടപ്പെട്ടത് തപസ് നഷ്ടപ്പെട്ടു. അപ്പൊ തപസ് നഷ്ടപ്പെട്ടപ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ ആഗ്രഹങ്ങൾ, ഭൗതികമായ സുഖങ്ങളോടുള്ള ആഗ്രഹം വരും. എല്ലാവർക്കും എന്ത് വരും? അസുഖങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വരും. അപ്പോ നമ്മളെ എന്ത് കുറഞ്ഞു വരും? കഠിനമായിട്ടുള്ള തപസ്സും എന്താ പറയാ ആത്മനിയന്ത്രണവും ഈശ്വര ചിന്തയൊക്കെ നമുക്ക് കുറഞ്ഞു വരും. സത്യയുഗത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ത്രേതായുഗം വന്നപ്പോ നമ്മൾ ആത്മനിയന്ത്രണം കുറഞ്ഞു, ഈശ്വര ചിന്ത കുറഞ്ഞു. അപ്പൊ തപസ് കുറഞ്ഞു വരുന്നു. പക്ഷെ എങ്കിലും എന്തുണ്ടാവും? ബാക്കി 3 ഉണ്ടാവും. സത്യം ഉണ്ടാവും, ദയ ഉണ്ടാവും, രാമസ്വാമിയുടെ കാലഘട്ടത്തില്. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം വന്നു. അടുത്ത യുഗം ഏതാണ്? അപ്പൊ എന്ത് നഷ്ടപ്പെട്ടു? നഷ്ടപ്പെട്ടത് ശൗചമാണ്. ദ്വാപരയുഗത്തിൽ നഷ്ടപ്പെട്ടത് എന്താണ്? ആന്തരികമായിട്ടുള്ള ശുചിത്വമാണ് നഷ്ടപ്പെടുന്നത്. ശൗചം നഷ്ടപ്പെട്ടു. 2 കാലും പോയി ഇപ്പൊ അല്ലെ? ഒരെണ്ണം തപസ് പോയി, ശൗചം പോയി. അപ്പൊ നഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് സംഭവിക്കും? നമുക്ക്
ആന്തരികമായിട്ടുള്ള ബാഹ്യമായ ശുചിത്വം എന്ന് പറയുന്നത് എന്താണ്? ബാഹ്യമായ ശുചിത്വം കൂളിയാണ്, പക്ഷെ ആന്തരിക ശുചിത്വം നമുക്കറിയാം, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആന്തരികമായ ശുചിത്വം എന്ന് പറയുമ്പോ? അപ്പൊ നമ്മളെ ഉള്ളിൽ എന്ത് വരും? നമ്മളെ ഉള്ളിലത്തെ ഒരു ആന്തരിക ശുചിത്വം നഷ്ടപ്പെടുമ്പോൾ നമ്മളിൽ അസൂയ വരും, അല്ലെ? നമുക്ക് സ്വാർത്ഥത വരും, അധികാരമോഹം വരും, ഇതൊക്കെ നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും. നമുക്ക് അധികാരമോഹം, സ്വാർത്ഥത, അസൂയ ഇതൊക്കെ വരും. ഇതൊക്കെയാണ് എന്ത് പറയുന്നത്? ഈ ശൗചം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്, ആന്തരികമായ ശൗചം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അശുചിത്വം എന്ന് പറയുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അറിയാലോ, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതല്ലത്. അപ്പൊ നമുക്ക് ഇതൊക്കെ നമ്മളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഇനി എന്താ ഇനി രണ്ടെണ്ണം അവശേഷിച്ചിട്ടുണ്ട്, സത്യവും ദയയും. ബാക്കി ഇപ്പൊ ശൗചം പോയി, തപസ്സും പോയി, അല്ലെ? അങ്ങനെ പിന്നെ ഇത് കാലഘട്ടമായിരുന്നു ഈ പറഞ്ഞത് നമ്മള് ദ്വാപരയുഗം. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം വന്നത് കലിയുഗം. ഏതാണ് നഷ്ടപ്പെട്ടത്? നമ്മൾ എന്തായി? ദയ നഷ്ടപ്പെട്ടു. ഇനി 25% ബാക്കിയുള്ളൂ. ഒരു കാലും 25%, ഒരു കാലം മാത്രമായി. അപ്പൊ സത്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ദയ നഷ്ടപ്പെട്ടു. അതും സത്യവും എങ്ങനെയാണ്? 100% സത്യത്തില്ല, ദുർബലമായിട്ടാണ് ആ സത്യം അവിടെ ഉള്ളത്. വളരെ കുറവ് മാത്രമേ സത്യമുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് കാണുന്നു? സ്വാർത്ഥത ആ അവസ്ഥയിൽ പരമകോടിയിൽ എത്താന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ട് മാറിയത് കലിയുഗം. അപ്പൊ നമ്മളെ ദയയില്ല, ജീവജാലങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരുണയും ദയൊക്കെ ഇല്ലാണ്ടായി. അത് മുഴുവനും നമുക്ക് ഇല്ലാണ്ടായിട്ട് മാറി. ഇനി കലിയുഗത്തിന്റെ പോകെ എന്ത് സംഭവിക്കുന്ന പറയണത്? ഈ അവശേഷിക്കുന്ന സത്യം നമ്മളെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഈ സത്യം പൂർണ്ണമായിട്ട് ഇല്ലാതാകുന്ന പറയണത്. ഒട്ടുമില്ലാതെ പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ട് ഇപ്പൊ സത്യം ആരും പറയണില്ല, എല്ലാരും കലർത്തിട്ട പറയണ്. അപ്പൊ ലാസ്റ്റ് ആവുമ്പോ എന്തായിരിക്കും അവസ്ഥ? ഒട്ടും കാണാം. പോയി കിട്ടിയാൽ മതി. ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് സത്യവും നീതിയും നോക്കുന്നവർക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ ഇതാണ് നമ്മളെ 4 തൂണുകൾ എന്ന് പറഞ്ഞാല് എന്തൊക്കെയാണ്? സത്യം, തപസ്, ശുചിത്വം, ദയ എന്ന് പറഞ്ഞിട്ടാണ്. അതെ. മാത്രല്ല ഇപ്പൊ എല്ലാ ആഘോഷങ്ങൾക്കും മാംസം ഇല്ലാതെ ആഘോഷമില്ല. അതെ. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് സത്യയുഗത്തിലുള്ളത്. കഴിഞ്ഞു. അടുത്ത ത്രേതായുഗം വന്നപ്പോ എന്താ പോയത്? തപസ് നഷ്ടപ്പെട്ടു. ശുചിത്വം, ദയയും 3 കാലായി. തപസ് പോയി. അത് കഴിഞ്ഞ് ദ്വാപരയുഗം വന്നപ്പോ ഏത് പോയി? ശൗചം പോയി. അസൂയ, കുശുമ്പ്, കുനിട്ട് ഒക്കെ ജാസ്തിയായി. 2 കാലം പോയി. ഇനി കലിയുഗം വന്നപ്പോൾ എന്തായി? ദയയും മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് സത്യമാണ്. സത്യം കൊണ്ടാണ് പോകുന്നത്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു കാര്യം കേട്ടോ മാതാജിയെ. ത്രേതായുഗം ശരിക്കും ത്രേതായുഗം എന്ന് പറഞ്ഞാൽ 3ാമത്തെ അല്ലേ? ഇവര് ദ്വാപരം എന്ന് പറഞ്ഞാൽ 2 അല്ലേ? മാതാജി കലിയുഗത്തെന്ന് പറഞ്ഞേ. കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. കലിയുഗം, ദ്വാപര, അങ്ങനെ. അപ്പൊ സെക്കൻഡ് കലിയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, സത്യയുഗം. പിന്നീന്നാകുമ്പോ സെക്കൻഡ് അല്ലേ? ഞാനാക്കി ത്രേതായുധം ഇങ്ങനെ സെക്കൻഡ്. സത്യത്തിൽ തുടങ്ങുമ്പോ 2ാമത്തെ ത്രേതായുഗം വരുന്നത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ സത്യവും ഇല്ലാണ്ടാവും. കുറച്ചും കൂടി പോകെ വരുമ്പോ ഇപ്പൊ ഉള്ള സത്യവും ഇല്ലാണ്ടാവും. അപ്പൊ ഈ പറഞ്ഞ ഭഗവാൻ ആരാന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്ക് എത്തും. ഇപ്പൊ അത്യാവശ്യം നമുക്ക് ഭഗവത്ഗീത ഇതൊക്കെ പഠിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ഇതൊന്നും ഉണ്ടാവില്ല നമുക്ക് മനസ്സിലാക്കാം. ഫുള്ള് എന്തായിട്ട് മാറും? അധർമ്മികളുടെ ലോകമായിട്ട് കലിയുഗം. ആ സമയത്ത് അവതരിക്കും, കൽക്കി അവതരിക്കും എന്നാ പറയണത്. 4 ലക്ഷത്തി ഭഗവാൻ അവതരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിച്ച് വീണ്ടും ഏത് തുടങ്ങും? സത്യയുഗം തുടങ്ങും. അപ്പൊ അങ്ങനെ അതുവരെ